വെൽക്കം ബൈ ഗൈസ്. നമ്മളിന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒരു കോൾഡ് സ്റ്റാർട്ട് വീഡിയോ ആണ്. അതായത് ഒരു 2000 മോഡൽ iszuzu എഞ്ചിൻ അംബാസഡർ ഉണ്ട്. അപ്പോൾ അത് 1.5 കൊല്ലമായിട്ട് സ്റ്റാർട്ടാക്കിയിട്ടില്ല. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇന്ന് ഒരു കോൾഡ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പോകുന്നതാണ്. നമുക്ക് വീഡിയോ കണ്ടിട്ട് ബാക്കിയിലോട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് 2000 മോഡൽ iszuzu എഞ്ചിൻ അംബാസഡർ. കണ്ടില്ലേ, ബോഡിയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു 1.5 കൊല്ലമായിട്ട് സ്റ്റാർട്ടാക്കിയിട്ടില്ല ഈ വണ്ടി. നമുക്ക് ഈ വണ്ടി ഇനി സ്റ്റാർട്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുണ്ട് ഓയിൽ സ്റ്റിക്കർ. ഈ ഓയിൽ സ്റ്റിക്കർ എടുത്തിട്ട് അതിൻ്റെ ഓയിൽ ലെവൽ എത്രത്തോളം ചെക്ക് ചെയ്യണം. നമുക്കൊന്ന് ആദ്യം ഈ സ്റ്റിക്കും ക്ലീൻ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഓയിൽ സ്റ്റിക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഈ ഓയിൽ സ്റ്റിക്ക് 2 ഡോട്ട് കണ്ടില്ലേ, അടിയിലെ ഡോട്ട് തന്നെ മിനിമവും മുകളിൽ കാണുന്ന ഈ ഹോളെന്ന് പറഞ്ഞാൽ അത് മാക്സിമം ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഓയിൽ ഉണ്ടെങ്കിൽ ഓയിൽ സ്റ്റാർട്ടാക്കി വെക്കാം. ഓയിൽ സ്റ്റിക്ക് ആദ്യം നമ്മൾ ഇട്ട് വെക്കട്ടെ. ഓയിൽ ലെവൽ കുഴപ്പമില്ല, വണ്ടിക്കകത്ത് പകുതി എഞ്ചിൻ ഓയിലുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടാക്കി വെക്കാൻ പറ്റുന്ന കണ്ടീഷനാണ്. എന്തായാലും നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. എന്തായാലും ഓയിൽ സ്റ്റിക്ക് തിരിച്ചിടാം. നമുക്കൊന്ന് ഓയിൽ ലെവലൊക്കെ നോക്കി, ഓയിൽ ലെവൽ ഓക്കെയാണ്. അപ്പോൾ നമുക്കൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വണ്ടി സ്റ്റാർട്ടാകുമെന്ന് തോന്നുന്നില്ല. ഇത് ഒന്നെങ്കിൽ ഡീസലിൻ്റെ കുറവുണ്ടാവും, അല്ലെങ്കിൽ വണ്ടിക്കകത്ത് ബാറ്ററി ചാർജ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഡീസൽ ലെവൽ ചെക്ക് ചെയ്യാം. ഇതാണ് ഡീസലിൽ പമ്പ് ചെയ്യുന്ന കുട്ടി പമ്പ്. നമ്മൾ ഈ പമ്പ് വെച്ച് പമ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഡീസൽ ലെവൽ മാക്സിമം കയറുന്നുണ്ടാവും. ഇപ്പം ടാങ്കിനോട് ഡീസൽ മുമ്പോട്ട് പിടിക്കും. നമ്മളിപ്പോൾ ഡീസൽ പമ്പ് ചെയ്ത് ഫുൾ ഓടിയിട്ടുണ്ട്. ഇനിയും സ്റ്റാർട്ടായതാണെങ്കിൽ അതിനർത്ഥം വണ്ടിക്കകത്ത് ബാറ്ററി ചാർജ് കുറവാണെന്നുള്ളതാണ്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അടിക്കുന്നില്ല. അപ്പോൾ അതിനർത്ഥം സൗണ്ട്, എഞ്ചിൻ സ്റ്റാർട്ടാക്കണ സൗണ്ട് എടുത്തിട്ട് തോന്നുന്നത് ബാറ്ററി ഡൗൺ ആണെന്നുള്ളത്. അപ്പോൾ ഇത് വേറൊരു ബാറ്ററി ഒന്ന് വെച്ചിട്ട് ഒന്ന് കണക്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ വണ്ടിൻ്റെ ബാറ്ററി എടുത്തിട്ടാണ് ആ വണ്ടി സ്റ്റാർട്ടാക്കി വെക്കാൻ പോകുന്നത്. നമുക്ക് ഈ വണ്ടിയുടെ ബാറ്ററി എടുക്കാം. നമ്മളിപ്പോൾ ജമ്പർ കേബിൾ വെച്ചിട്ട് വേറെ എക്സ്റ്റേണൽ ബാറ്ററി നമ്മൾ പുറത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. ആ ബാറ്ററിയിലോട്ട് നമ്മൾ ജമ്പർ കേബിൾ വെച്ചിട്ട് കണക്ട് ചെയ്യാൻ പോകുന്നതാണ്. ഇതിന് റെഡ് കാണുമ്പോൾ പോസിറ്റീവ് കൊടുക്കണം, ബ്ലാക്ക് നെഗറ്റീവ്. 2 ബാറ്ററിയിലും അത് സെയിം കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. നമുക്ക് കണക്ട് നോക്കാം. ഇവിടെ പ്ലസ് കാണുന്നുണ്ട്, ഇതാണ് പോസിറ്റീവ്, ഇത് മൈനസ്, ഇത് നെഗറ്റീവ്. അപ്പോൾ നമ്മൾ കാറിനകത്ത ബാറ്ററിയിൽ നമ്മൾ ടെർമിനൽ കണക്ട് ചെയ്തു. ഇനി നമുക്ക് നമ്മൾ എക്സ്റ്റേണലായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന ബാറ്ററിയിൽ ടെർമിനൽ കണക്ട് ചെയ്യാം. അതിന് മുമ്പായിട്ട് നമ്മൾ കാറിൻ്റെ ബാറ്ററിക്ക് ചാർജ് അത്യാവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ സ്പാർക്ക് ചെയ്യുമ്പോൾ സ്പാർക്ക് വരുന്നുണ്ട്. ആ സ്പാർക്ക് കാണിച്ചില്ല, കണ്ട അത്യാവശ്യം ചാർജ് ആ ബാറ്ററിക്ക് ഉണ്ട് ഓൾറെഡി. 1 കൊല്ലമായിട്ട് ഇത്രയും ചാർജ് തന്നെ നോർമലി നിൽക്കാത്തതാണ്. അതായത് നമുക്ക് മറ്റേ എക്സ്റ്റേണൽ ബാറ്ററി കണക്ട് ചെയ്യാം. ഈ ബാറ്ററിയിൽ ഈ കാണുന്നതാണ് പോസിറ്റീവ്, ഈ പ്ലസ് ഉണ്ട്, ഈ കാണുന്നത് നെഗറ്റീവ്. ഈ പോസിറ്റീവ് കൊടുത്തു കഴിഞ്ഞാൽ അത് പോസിറ്റീവ് റെഡ് നമ്മൾ കണക്ട് ചെയ്യുക, ഈ നെഗറ്റീവ് നമ്മൾ ബ്ലാക്ക് കണക്ട് ചെയ്യുക. ഈ വണ്ടി സ്റ്റാർട്ട് ആവേണ്ടതായത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ബാറ്ററി 2 കണക്ട് ചെയ്തിട്ടുണ്ട്, ഡീസൽ നമ്മൾ ഹോം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ട് ആവേണ്ടതാണ്, സ്റ്റാർട്ടായില്ലെങ്കിൽ കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ ചെയ്ത പരിപാടി എന്തെങ്കിലും സക്സസ്ഫുൾ ആയിട്ടുണ്ട്. കോൾഡ് സ്റ്റാർട്ട് പക്കയിൽ വന്നു. ഡീസലിൻ്റെ കുറവുണ്ടായിരുന്നു, അതുപോലെ തെർമൽ ബാറ്ററി ചാർജ് കുറവുണ്ടായിരുന്നു, അത് നമ്മൾ ചെയ്തു. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ ഭയങ്കര സൗണ്ട് കേൾക്കുന്ന വരുന്നൊന്നുമില്ല. സൈലൻസർ സൈഡിൽ ഒടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും സൗണ്ട് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇനി കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. ഇനിയും കൂടുതൽ കോൾഡ് സ്റ്റാർട്ട് വീഡിയോസും വണ്ടിൻ്റെ റീസ്റ്റോറേഷൻ വർക്കായിട്ടുള്ള കുറച്ച് വീഡിയോസ് റിവ്യൂസൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും പിന്നെയും കാണാം. പിന്നെ വരാമെന്നായിരിക്കും ഞാൻ. കുറച്ച് അബദ്ധങ്ങളൊക്കെ വെച്ചിട്ടോ, കാരണം എനിക്കധികം ഇതുപോലെ ചെയ്ത പരിചയമൊക്കെ ഉണ്ടാകും. ശീലമായിക്കോളൂ. അപ്പോൾ അതുവരെ ബൈ.